ഹായ് ഹലോ ട്വിൻഗേഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ജോബിൻ്റെ ആപ്ലിക്കേഷൻ, മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻസ് അഥവാ കുറേ വെബ്സൈറ്റ്സൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ അത് ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അത്തരത്തിലൊരു ഓൺലൈൻ ജോബിൻ്റെ വീഡിയോനെ പറ്റി പറയാനല്ല, നേരെ മറിച്ച് നമ്മുടെ ഫോണിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ലാത്ത ഒരു 8 ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസാണ്. അപ്പോൾ അത് നിങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഈ ഒരു ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എത്രയും വേഗം അൺഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ കളയണം. കാരണം അത് നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് അവർ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഹാക്ക് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് ആപ്ലിക്കേഷൻസാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഏതാണെന്നുള്ളത് മെയിനായിട്ട് റിലേറ്റഡ് ടു ക്രിപ്റ്റോ കറൻസിയാണ്. അപ്പോൾ അത് ഈ ഒരു റീസെൻ്റ് ടൈമിലായിട്ട് ക്രിപ്റ്റോ കറൻസിയുടെ ആപ്ലിക്കേഷൻസിൽ ഒത്തിരി പേര് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, അതിൽ നമ്മൾ ബിറ്റ്കോയിൻസ് ആയിട്ടാണ് നമ്മളത് കളക്ട് ചെയ്യുന്നത്. അതിൽ ഓരോ കോയിൻ്റെ വാല്യൂസ് അത്രയും കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ബിറ്റ്കോയിൻസ് നമുക്ക് കൊടുത്തിട്ട് ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. അപ്പോൾ അത്തരത്തിൽ പെട്ടെന്നുള്ളൊരു മണി മേക്കിംഗ് സംഭവമായിട്ടാണ് എല്ലാവരും ഈ ഒരു ക്രിപ്റ്റോ കറൻസി മേഖലേനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്. കുറേ പേര് പല ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ ലിസ്റ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ റീസെൻ്റായിട്ട് അതിൽ കുറച്ചൊരു 8 ആപ്ലിക്കേഷൻസ് മെയിനായിട്ട് അതിൻ്റെ അകത്ത് ഹാക്കേഴ്സ് അത് മുതലെടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഇൻട്രസ്റ്റ്, കാരണം നമ്മൾ എന്തായാലും ഇത് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് നല്ലൊരു എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് മുതലെടുത്തിട്ട് നമ്മൾ ഇത്തരം ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുമ്പോൾ ഇവർ നമ്മളോട് കുറച്ച് മെലീഷ്യസ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് അല്ലെങ്കിൽ കുറച്ച് ആപ്ലിക്കേഷൻസ് നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അപ്പോൾ നോർമലി നമ്മൾ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ആഡ്സ് പോലെയായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ചിലപ്പോൾ കാണിക്കും, പക്ഷേ അത് മെലീഷ്യസ് സോഫ്റ്റ്വെയർ ആയിരിക്കും, നമുക്കറിയില്ല. നമ്മളത് ഇൻസ്റ്റാൾ കൊടുക്കും. നമ്മളിത് ഇൻസ്റ്റാൾ കൊടുക്കുന്നത് വഴി നമ്മുടെ ഫോണിലുള്ള എല്ലാ തരം പേഴ്സണൽ ഡാറ്റാസ് അവരത് എടുക്കും. അപ്പോൾ അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ഹാക്കിംഗ് സംഭവം വരുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എത്രയും വേഗം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. കാരണം ഈ ഒരു സംഭവം മനസ്സിലാക്കിയിട്ട്, ഇത് ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് റീസെൻ്റായിട്ട് റിമൂവ് ചെയ്തിട്ട് കളഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസാണ്. അപ്പോൾ അത്തരത്തിൽ 8 ആപ്ലിക്കേഷനാണ് റിമൂവ് ചെയ്തിട്ടുള്ളത്. അത് ഏതൊക്കെ ആപ്ലിക്കേഷനാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻസ് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ എത്രയും വേഗം ഇന്ന് തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ കളയണം. അപ്പോൾ ഞാൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഒന്നാമത്തെ ആപ്ലിക്കേഷൻ്റെ പേര് ബിറ്റ് ഫണ്ട്സ് എന്നാണ്, ക്രിപ്റ്റോ ക്ലൗഡ് മൈനിങ് ബിറ്റ് ഫണ്ട്സ് എന്നാണ്. അപ്പോൾ ഇത് ഈ ഒരു ക്രിപ്റ്റോ കറൻസി ആപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ഞാനൊരു ടെക്സ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനാണ് കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ കളയണം. ദെൻ രണ്ടാമത്തെ വന്നിട്ട് ബിറ്റ്കോയിൻ മൈനർ ക്ലൗഡ് മൈനിങ്, ഇതാണ് രണ്ടാമത്തെ ആപ്ലിക്കേഷൻ. ദെൻ ബിറ്റ്കോയിൻ BTC പൂൾ മൈനിങ് ക്ലൗഡ് വാലറ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു ആപ്ലിക്കേഷൻ. ദെൻ നാലാമത്തെ ആപ്ലിക്കേഷൻ വന്നിട്ട് ക്രിപ്റ്റോ ഹോളിക് ബിറ്റ്കോയിൻ ക്ലൗഡ് മൈനിങ്, ഇതാണ് നാലാമത്തെ ആപ്ലിക്കേഷൻ്റെ പേര്. ദെൻ അഞ്ചാമത്തെ ആപ്ലിക്കേഷൻ ഡെയിലി ബിറ്റ്കോയിൻ റിവാർഡേഴ്സ് ക്ലൗഡ് ബേസ്ഡ് മൈനിങ് സിസ്റ്റം. പിന്നെ വരുന്നത് ബിറ്റ്കോയിൻ 2021 ഈ ഒരു ആപ്ലിക്കേഷൻ. ദെൻ ഏഴാമത്തെ ആപ്ലിക്കേഷൻ മൈൻ ബിറ്റ് പ്രോ ക്രിപ്റ്റോ ക്ലൗഡ് മൈനിങ് ആൻഡ് BTC മൈനർ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ക്രിപ്റ്റോ കറൻസി ആപ്ലിക്കേഷൻ. ദെൻ ലാസ്റ്റ് വൺ ETH പൂൾ മൈനിങ് ക്ലൗഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു 8 ആപ്ലിക്കേഷൻസാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് റീസെൻ്റായിട്ട് ഈ ഒരു ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെക്കൊണ്ട് മെലീഷ്യസ് സോഫ്റ്റ്വെയർസ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് നമ്മുടെ അക്കൗണ്ട്സിലെ എല്ലാം നമ്മുടെ ഫോണിലുള്ള എല്ലാ ഇൻഫോർമേഷൻസ് അവർ സ്റ്റോൾ ചെയ്തെടുക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻസ്. അപ്പോൾ ഈ ഒരു 8 ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എത്രയും വേഗം നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. കാരണം ജെന്യുവൻ ആയിട്ടുള്ള ക്രിപ്റ്റോ കറൻസി ആപ്ലിക്കേഷൻസ് ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം നോട്ട് ചെയ്യുക. കാരണം നമ്മുടെ ഈ ഒരു ഇൻട്രസ്റ്റ് മറ്റുള്ളവർ മുതലെടുത്തിട്ടാണ് ഈ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ നല്ല ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ഐക്കണിലും കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ ക്വറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്കത് ടൈപ്പ് ചെയ്യാം. ഞാൻ എല്ലാ കമൻസിനും റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐഡിയും കൊടുക്കുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വ്ളോഗിൽ വരാം. അതുവരെയും ബൈ ബൈ.